പൊതുവേ നമ്മൾ ഇന്ത്യക്കാർക്ക് വലിയ വിലയൊന്നും ഇല്ലെങ്കിലും വേറെ എവിടെ പോയാലും 5 ഡോർ ജിംനി എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ വലിയ മതിപ്പാണ്. ആൻഡ് വണ്ടി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സുസുക്കി ഓസ്ട്രേലിയ പെട്ടെന്ന് ഈ വണ്ടിയുടെ ബുക്കിംഗ് എടുക്കുന്ന അങ്ങോട്ട് നിർത്തിയതും ബുക്ക് ചെയ്തിരിക്കുന്ന ചില കസ്റ്റമേഴ്സിന് റീഫണ്ട് കൊടുക്കാൻ തുടങ്ങിയതും. എന്താ സംഭവം എന്നുള്ളത് ആർക്കും അറിയില്ല. വണ്ടിക്ക് ടെക്നിക്കൽ ഇഷ്യൂസ് ഒന്നും ഇല്ല എന്ന് സുസുക്കി കൺഫേം ചെയ്തിട്ടുണ്ട്. അതിനിടയ്ക്ക് കുറച്ച് പേര് ഇന്ത്യയിലാണ് 5 ഡോർ ജിംനി പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി കൺട്രോൾ പ്രശ്നങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഒഫീഷ്യൽ അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് ഇതുവരെ അവരൊന്നും പറഞ്ഞിട്ടില്ല. ശരിക്കും എന്താണ് പ്രശ്നം എന്നധികം വൈകാതെ അറിയാൻ പറ്റുമായിരിക്കും.